ഹലോ, എല്ലാവർക്കും എൻ്റെ ഹോമിയോ ചാനലിലേക്ക് സ്വാഗതം. ഐ ആം Dr.Leela R Nair. ഇന്ന് ഒരു ചെറിയ വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. അതായത് ഒരു ചെറിയ റീസൺ, ഒരു ചെറിയ കാര്യം, അതായത് സ്നോറിങ്. കാര്യം ചെറുതാണെങ്കിലും അത് പലർക്കും ഭയങ്കരമായിട്ട് ഉപദ്രവം ചെയ്യുന്ന ഒരു കാര്യമാണ് ഈ സ്നോറിങ് എന്ന് പറയുന്നത്. അറിയാമല്ലോ, അതായത് കൂർക്കം വലി. അത് വലിക്കുന്നവരത് അറിയുന്നില്ല, അവർ ഉറങ്ങുകയാണ്. പക്ഷേ അത് പാർട്ട്നേഴ്സിനായിരിക്കും അതിൻ്റെതായ ബുദ്ധിമുട്ട് അനുഭവിക്കുക. അപ്പോൾ അതെന്തുകൊണ്ടാണ് അത് വരുന്നത്? അതെല്ലാവർക്കും വരുമോ? അത് ചിലർക്ക് മാത്രം എന്താ പ്രത്യേകിച്ച് വരുന്നേ? അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഒന്ന് ഡിസ്കസ് ചെയ്യാം. അത് ചിലർക്ക് എന്താ പറയുക, ഫാമിലിയലായിട്ട്, അതായത് ജനറ്റിക്സ് ആയിട്ട് കൂർക്കം വലി ഉള്ളവരും ഉണ്ട്. അപ്പോൾ അതിന് ഇതിലും ശരിക്കും മെയിനായിട്ട് അത് പെർമനൻ്റ് ആയിട്ടുള്ളതാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണങ്ങളാണ് ലോങ് സോഫ്റ്റ് പാലറ്റ്, പിന്നെ എൻലാർജ്ഡ് ടോൺസിൽസ്, പിന്നെ നേസൽ പോളിപ്പ്, പിന്നെ എന്താ പറയുക, അനറ്റമിക്കലായിട്ടുള്ള നോസിൻ്റെയും സൈനസസിൻ്റെയൊക്കെ എന്താ പറയുക ഡീവിയേഷൻ. അതായത് നോസ് ചിലർക്ക് ഒരു എന്താ പറയുക കുറച്ചൊരു വളവ് പോലെയൊക്കെ നമുക്ക് ചിലപ്പോൾ കാണാറുണ്ടല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഈ സ്നോറിങ് വരാനായിട്ട് സാധ്യത കൂടുതലാണ്. അതാണ് അനാറ്റമിക്കൽ ഡീവിയേഷൻ എന്ന് പറയുന്നത്. പിന്നെ വേറെ ഒരു കാരണം പറയുന്നത് ആൽക്കഹോളിക് ഡ്രിങ്ക്സ്. ആൽക്കഹോളിക് ഡ്രിങ്ക്സ് മെയിനായിട്ട് തന്നെ ഒരു റീസണാണ് ഈ സ്നോറിങ്ങിന്. അതേപോലെ തന്നെ പിന്നെ നമുക്ക് എന്താ പറയുക, കോൾഡ് വന്നാൽ അത് മൂക്കടഞ്ഞ് സ്റ്റഫായിട്ടുള്ള എയർ പാസ് ചെയ്യാനുള്ള ഒരു വിഷമം കാരണമുള്ള സ്നോറിങ് ഉണ്ടാവാം. ഇതിപ്പോൾ ഈ സോഫ്റ്റ് പാലറ്റ് ലോങ് ആയി കഴിഞ്ഞാൽ എന്താ പിന്നെ ഈ ടോൺസിൽസിൻ്റെ എന്താ പറയുക എൻലാർജ്മെൻറ്റും ഒക്കെ വരുമ്പോൾ എയർ പാസ്, അതിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ ശ്വസിക്കുന്ന എയർ പാസ് ചെയ്യാനായിട്ട് നാരോ ആവും. അപ്പോൾ അങ്ങനെ നാരോ ആവുമ്പോഴാണ് ഈ സൗണ്ട് പുറത്തേക്ക് വന്നത്. അതാണ് അത് അതിനൊരു റീസണാണെന്ന് പറയുന്നത്. ഇപ്പോൾ ഇങ്ങനെയെല്ലാം നമുക്ക് സ്നോറിങ് ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്കിതിന് എന്താ ചെയ്യാൻ പറ്റുക എന്ന് നോക്കാം. പിന്നെ ഒരു റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത് എങ്ങനെ അവോയ്ഡ് ചെയ്യാനുള്ളൊരു മെത്തേഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ കിടക്കുന്ന പൊസിഷൻ നമ്മൾ ചേഞ്ച് ചെയ്യുക. അതായത് എപ്പോഴും ബാക്ക് വച്ചിട്ട് ബാക്ക് സപ്പോർട്ട് ചെയ്തിട്ട് നമ്മൾ, അതായത് മലർന്ന് കിടക്കുക എന്ന് പറയില്ലേ, അതേപോലെ ബാക്ക് സപ്പോർട്ട് ചെയ്തിട്ട് നമ്മൾ കിടക്കുകയാണെന്നുണ്ടെങ്കിൽ സ്നോറിങ് കൂടുതലാവാനാണ് സാധ്യത. അതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അങ്ങനെ കിടക്കുമ്പോൾ നമ്മുടെ ടങ് ത്രോട്ടിലേക്ക് കൂടുതലായിട്ട് താണു കിടക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എയർ പോകുന്നത് ബ്ലോക്ക് ആവാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ട് ആ പൊസിഷൻ നമ്മൾ മാറ്റിയിട്ട് ഏറ്റവും നല്ല കിടക്കാൻ പറ്റിയ പൊസിഷൻ ഇങ്ങനെയുള്ളവരെ സൈഡായിട്ട് കിടക്കുക. സൈഡായിട്ട് കിടക്കുമ്പോൾ ആ ടങ്ങിൻ്റെ ആ പ്രോബ്ലം വരില്ല. എയർ പാസേജ് നല്ല സ്മൂത്തായിട്ടുണ്ടാവും. അപ്പോൾ ഈ സ്നോറിങ് വളരെയധികം കുറവായിരിക്കും. പിന്നെ ഒരു റീസൺ ഈ പറയുന്ന പോലെ തന്നെ നമ്മുടെ ബോഡി വെയ്റ്റ് കുറയ്ക്കുക. ബോഡി വെയ്റ്റ് കൂടി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഈ സ്നോറിങ് നമുക്ക് വരാനായിട്ട് സാധ്യതയുണ്ട്. കാരണം നമ്മുടെ എയർ പാസേജ് നാരോ ആവും. അപ്പോൾ അതുകൊണ്ട് ബോഡി വെയ്റ്റ് നമ്മൾ കുറയ്ക്കുക. പിന്നെ നല്ല എക്സസൈസ് ചെയ്യുന്നത് നല്ലതാണ്. പിന്നെ ഇതിനെന്താ പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഡീഹൈഡ്രേഷൻ വരാതെ ധാരാളം വെള്ളം കുടിക്കുക. ഒരിക്കലും ബോഡി ഡീഹൈഡ്രേറ്റ് ആവരുത്. ഡീഹൈഡ്രേറ്റ് ആയിട്ട് ഡ്രൈ ആയി കഴിയുമ്പോൾ ഇതേപോലെ തന്നെ സ്നോറിങ് കൂടുതലാവാനായിട്ട് സാധ്യതയുണ്ട്. പിന്നെ അലർജി ഇതിനൊരു റീസണാണ്. അലർജി വന്നാൽ അത് സൈനസിനെയും നോസിനെയും ഒക്കെ ബാധിച്ച് ഇത് അവിടെയൊക്കെ ബ്ലോക്കേജ് വരാനും സാധ്യതയുണ്ട്.
അങ്ങനെ എയർ പോകുമ്പോഴുള്ള ഈ സ്നോറിങ് സൗണ്ട് ഓട്ടോമാറ്റിക്കലി അത് വരാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അലർജി അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനൊക്കെ നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുക്കുക. പിന്നെ നമ്മൾ റെഗുലർ എക്സസൈസ് ചെയ്യുക, ഡീഹൈഡ്രേഷൻ വരാതെ നോക്കുക, ബോഡി വെയിറ്റ് കൂടാതെ മെയിൻറ്റെയിൻ ചെയ്യുക. പിന്നെ കിടക്കുമ്പോൾ നമ്മൾ ബാക്ക് സപ്പോർട്ടിൽ എപ്പോഴും കിടക്കാതെ ബാക്ക് വെച്ചിട്ട് എപ്പോഴും കിടക്കാണ്ട് ഒരു സൈഡിട്ട് കിടക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്താൽ ഈ സ്നോറിങ് ഒരു പരിധി വരെ നമുക്ക് കുറയ്ക്കാനായിട്ട് സാധിക്കും. പിന്നെ ഇതിന് ഹോമിയോയിൽ മരുന്നുണ്ട് ഈ സ്നോറിങ്ങിന്. അത് എന്താ പറയുക, ഒരു 4 മാസം കഴിക്കുക, കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് തീർത്തും വിട്ടുപോകും. അപ്പോൾ അതുകൊണ്ട് നിങ്ങളൊരു ഹോമിയോ ഡോക്ടറെ അപ്രോച്ച് ചെയ്ത് റീസൺ പറഞ്ഞാൽ അത് ചെക്കപ്പിന് ശേഷം അത് എന്ത് കാരണം കൊണ്ടാണ്, ഇനിയിപ്പോൾ അനാറ്റമിക്കൽ ഡീവിയേഷൻ വല്ലതുമാണോ അതോ നിങ്ങളുടെ എന്തെങ്കിലും അസുഖം കൊണ്ടാണോ എന്നെല്ലാം ചെക്കപ്പിന് ശേഷം നിങ്ങൾക്ക് മരുന്ന് പ്രിസ്ക്രൈബ് ചെയ്ത് തരും. അതൊരു 4 മാസം കഴിച്ചു കഴിഞ്ഞാൽ ഈ സ്നോറിങ് പൂർണ്ണമായിട്ടും മാറും. അപ്പോൾ ഇതൊക്കെയാണ് സ്നോറിങ്ങിനെ പറ്റി പറയാനുള്ളത്. ഇനി സംശയമുണ്ടെങ്കിൽ എഴുതി ചോദിക്കുക. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനിയൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും താങ്ക്സ്.